ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മലയാളം ഹെൽത്ത് ടിപ്സ് 5 എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നല്ല ഒരു ടിപ്സിനെ പറ്റിയാണ്. എത്ര കടുത്ത ചുമയെയും മാറ്റുന്ന ഒരു ഔഷധ ചെടിയാണ് ആടലോടകം. ആടലോടകത്തിൻ്റെ ഇലനീരിലൂടെ എങ്ങനെ കടുത്ത ചുമയെ മാറ്റിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. ചുമ മാറാൻ 7 ആടലോടകത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീരിൽ അല്പം തേനും ചേർത്ത് കഴിക്കുക. ഇത് ആസ്മ കുറയ്ക്കാനും നല്ലതാണ്. ആടലോടകത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീരിൽ ആട്ടിൻപാൽ ചേർത്ത് കാച്ചു കുടിക്കുന്നതും ആസ്മ കുറയ്ക്കും. ആടലോടകത്തിൻ്റെ ഇല ഉണക്കിപ്പൊടിച്ച് കൽക്കണ്ടവും ജീരകവും ചേർത്ത് കഴിച്ചാലും ചുമ മാറിക്കിട്ടും. ആടലോടകത്തിൻ്റെ ഇല പിഴിഞ്ഞ നീര് കുരുമുളക് പൊടിയും ചേർത്ത് കഴിച്ചാൽ ഒച്ചയടപ്പും മാറിക്കിട്ടും.